വെൽക്കം ബാക്ക് ടു കരിമേശി ഫാമിലി. ഇൻ ടുഡേസ് വീഡിയോ നിങ്ങൾക്ക് ഇൻട്രോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ഒരു കുഞ്ഞി മേക്കപ്പ് ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ആണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക് ആരാണെന്ന്? മനസ്സിലായെങ്കിൽ ഞാൻ തന്നെ പറയാം, പേളി മാണി ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ആണ്. നമ്മളുടെ പേളി മാണി ശ്രീനിഷ് ആയിട്ട് അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞു, അതിന്റെ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ആണ് ഞാൻ ചെയ്യുന്നത്. ഡ്രസ്സൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. ആളുടെ നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്, പക്ഷെ എൻ്റെ അടുത്ത് എന്തായാലും അതില്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഡ്രസ്സ്. ഈവൻ മാലയും കമ്മലൊക്കെ അഡ്ജസ്റ്റ് ചെയ്താ ചെയ്തിരിക്കുന്നത്. ബട്ട് മേക്കപ്പ് ഞാൻ അത്യാവശ്യം അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു 10% വരെ നമുക്ക് പേളിയുടെ അത്രയും നിൽക്കാൻ പറ്റുള്ളല്ലോ, കാരണം ആള് നല്ല ബ്യൂട്ടിഫുൾ ആണ്, നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആദ്യം യൂസ് ചെയ്യേണ്ടത് മോയ്സ്ചറൈസർ ആണ്. മോയ്സ്ചറൈസർ ഫേസസിന്റെ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ എൻ്റെ നഖം ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ടില്ല. എൻ്റെ കുഞ്ഞു നഖം ഉണ്ടോ, അത് ഇളകി പോന്നായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നഖത്തിന് റെസ്റ്റ് ഒന്ന് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നെയിൽ പോളിഷ് ഇടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നെയിൽ പോളിഷ് ഇടാത്തത്. ഇനി പേളിക്ക് നല്ല തിക്ക് ഐബ്രോസ് ആണ്, അപ്പം നമുക്ക് ഐബ്രോസ് ചെയ്യാം. ഐബ്രോസ് ഞാൻ ഇതാ യൂസ് ചെയ്യണത് ഷുഗറിൻ്റെ ബ്രോഡിഫൈനർ. കോൾഡും പനിയൊക്കെ പിടിച്ചേ, അതാണ് ആകെ എന്തോ പോലെ ഇരിക്കുകയാണ് ഫേസൊക്കെ. ഞാൻ ഇത് വെച്ചിട്ട് ഒന്ന് ഒരു ഷേപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് എന്ന് പറയുന്നത് അവൾ ചെയ്ത മേക്കപ്പ് ഞാൻ എൻ്റെ മുഖത്തൊന്ന് ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ, സെയിം മേക്കപ്പ്. അല്ലാതെ ഞാൻ ഈ മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോഴേക്കും പേളി മാണിയുടെ പോലെ ആവില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ഈ ഐബ്രോ മ്യൂസിക് ഫ്ലവർ ജെല്ലിൻ്റെ ഐബ്രോ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഡാർക്കൺ ചെയ്യാണ്. അപ്പൊ അതെ, രണ്ട് ഐബ്രോസും ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഫൗണ്ടേഷൻ ആണ്. ഫൗണ്ടേഷന് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് എന്റെ ഫേവറേറ്റ് ഫൗണ്ടേഷൻ ആണ് ലാക്മേയുടെ. കളറ് നാച്ചുറൽ മാർബിൾ ആണ് കേട്ടോ. ഇനി അടുത്തത് കൺസീലർ ആണ്. കൺസീലറായിട്ട് ഞാൻ യൂസ് ചെയ്യണത് ഫിറ്റ്മിയുടെ കൺസീലർ ആണ്. മീഡിയം മോയൻ എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല ഡാർക്ക് സർക്കിൾ ഉണ്ട് എനിക്ക്. എന്നിട്ട് ഒരു കുഞ്ഞി ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ കൺസീലർ ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് തന്നെ പ്രോ കൺസീൽ, ഇത് എല്ലേഗേളിൻ്റെ പ്രോ കൺസീൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാണ് എൻ്റെ ഫേസ്. ഫോർ ഹെഡ് ഇത്രയും ഹൈലൈറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ആ, ഞാൻ ഈ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്യണത്. ഇനി നിങ്ങൾക്ക് പെളിമാണിൻ്റെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നന്നായിട്ട് മാറ്റാണ് ആൾ ചെയ്തിരിക്കുന്നത്, ഗ്ലോസി അല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഒരു ട്രാൻസ്ലൂസൻ്റ് പൗഡർ എടുത്തിട്ട് അപ്ലൈ ചെയ്യാണ്. ഇത് ഷുഗറിൻ്റെ ആണ് ഈ ട്രാൻസ്ലൂസൻ്റ് പൗഡർ. അത് നന്നായിട്ട് കണ്ണിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ബാക്കിയുള്ളത് ഒന്ന് അവിടെ ഇട്ട് അപ്ലൈ ചെയ്യാണ്. അപ്പോൾ ഇനി ഈ പൗഡർ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ കണ്ണാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾ കുറച്ച് വൈകിട്ട് ഇത് വന്ന പോലെ തോന്നിയിട്ടുണ്ടാവും, കുഴപ്പമില്ല, അത് കുറച്ച് ഇത് കഴിയുമ്പോഴേക്കും സെറ്റായിക്കോളും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കണ്ണിൻ്റെ മുകളിൽ ഐ ഷാഡോ ആണ് ചെയ്യുന്നത്. ഐ ഷാഡോ അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ബ്ലാക്കിഷ് ഗ്രീൻ. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു ഐ ഷാഡോ ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ രണ്ട് ഐ ഷാഡോ മിക്സ് ചെയ്യാണ്. ഇതൊരു ഗ്രീൻ കളർ ഐ ഷാഡോ ആണ്. ഈ ഒരു ഗ്രീൻ കളർ ഐ ഷാഡോ ഗ്ലാം ഗേൾസിൻ്റെയും പിന്നെ വെറ്റൻ വൈൽഡിൻ്റെ ഒരു ബ്ലാക്ക് ഐ ഷാഡോ കൂടി മിക്സ് ചെയ്യാണ്. ഇത് കൂടി ഇൻറ്റൻസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇതും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട് കണ്ണിൻ്റെ മുകളിൽ, ഹിമാലയയുടെ കാജൽ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ കുറച്ചൊന്ന് ഹിമാലയയുടെ കാജൽ അപ്ലൈ ചെയ്യാണ്. എന്നിട്ട് കൈവച്ചിട്ടാണ് പരത്താണ് കേട്ടോ. അപ്പോൾ രണ്ട് കണ്ണിലും ഞാൻ എന്താ കൺമഷി പടർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ക്രീസ് അങ്ങനെ ഭയങ്കരമായിട്ട് ഡിഫൈൻ ചെയ്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇനി ഈ ഒരു ഗ്രീൻ കളർ ഐ ഷാഡോ ഗ്ലാം ഗേൾസിൻ്റെ ഐ ഷാഡോ എടുത്തിട്ട് അപ്ലൈ ചെയ്യാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പഠന പടത്തിൽ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയതായിട്ട് ഒരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ക്രീസും ഇതും തമ്മിൽ. അത് മനഃപൂർവ്വം ഇട്ടതാണോ അത് അങ്ങനെ ആയതോന്നും അറിയില്ല. എന്തായാലും ഞാൻ അതുപോലെ തന്നെ ഏകദേശമാക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്യാണ്. ഓ, ഇത്തിരി കൂടിപ്പോയി പച്ചല്ലേ. ഇത് നല്ല കളറൊക്കെയാണ്, പക്ഷെ നന്നായിട്ട് താഴേക്ക് വീഴും, ഫോളോഔട്ട്സ് ഉണ്ട്. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒരു വിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഷേപ്പോ ഒന്നുമില്ല, ജസ്റ്റ് കണ്ണിൻ്റെ മുകളിൽ ഐ ഷാഡോ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതുമാതിരി ഒരു ബ്ലെൻഡിങ് ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടൊന്ന്, അവള് എഡ്ജസ് ഒന്നും അങ്ങനെ ഇതാക്കിയിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ എഡ്ജ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇതേ ഐ ഷാഡോ അപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞു. ഭയങ്കര പ്രിസൈസ് ആയിട്ടല്ല അവൾ ഇട്ടിരിക്കുന്നത്, ഞാൻ എന്താ പടം നിങ്ങളെ കാണിച്ചു തന്നില്ലേ. പക്ഷെ നേരെ നോക്കുമ്പോൾ അതായത് കുറച്ച്, പക്ഷേ ഏകദേശം ഇതുമാതിരിയാണ് അവൾ ഐ ഷാഡോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് അവൾ അധികം തിക്കായിട്ട് ഐ ലൈനർ മുകളിൽ എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഡാർക്കൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഹിമാലയയുടെ കാജൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു ഇതുമാതിരി ഒരു ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്ന് ആയിൽ ആയിൽ ഇത് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ണിൻ്റെ താഴെയാണ്, കണ്ണിൻ്റെ താഴെ പടർത്തിയൊന്നും എഴുതിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് എഴുതുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ എഴുതുകയാണ്. അതിന് ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്, ഷുഗറിൻ്റെ തന്നെ ഷുഗറിൻ്റെ ഐ ലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, സോറി ഐ ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. താഴെ വാട്ടർ ലൈനിൽ മാത്രം വെറുതെ ഞാനൊന്ന് എഴുതുകയാണ്, ഒന്ന് ടൈറ്റ് ലൈൻ ചെയ്യാൻ വേണ്ടി മുകളിൽ എഴുതാണ് കേട്ടോ. ഇനി ഞാൻ താഴെ നോക്കുമ്പോഴേക്കും ഒരു ബ്രൗൺ കളർ വെച്ചിട്ട് ഒന്ന് താഴെ ഒന്ന് ഒന്ന് എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് അത് സ്മഡ്ജ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഈ ബ്രൗൺസർ എടുത്തിട്ട് താഴെ ഒന്ന് വാട്ടർ ലൈനിൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് എഴുതുകയാണ്. പടർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ എഴുതുകയാണ്, വെറുതെ എഴുതിയിട്ടുള്ളൂ. അപ്പം ഞാനും അതുപോലെ തന്നെ ഒന്ന് എഴുതുകയാണ് ജസ്റ്റ് ഒരു കളറിന് വേണ്ടി. അപ്പോൾ കണ്ണിൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് ഐലാഷ് വെച്ചിട്ടുണ്ട് അവൾ. അവൾ അധികം വലിയ ഐലാഷ് അല്ല ഞാൻ, പക്ഷെ കുറച്ച് വലിയ ഐലാഷാണ് വെക്കുന്നത്, കാരണം ഉണ്ടെങ്കിൽ ഈ വലിയ ഐലാഷാണ് ഉള്ളത്. അപ്പം ഞാൻ ഐലാഷ് വെച്ചിട്ട് ടപ്പെന്ന് വരാം.
ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഐലാഷ് വെച്ചിട്ടുണ്ട്. കുറച്ച് നീണ്ട ഐലാഷ് ആണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ട് എനിക്ക് ധനിക്കാന്ന് തോന്നുന്നുണ്ട്. അവളുടെ അത്രയല്ല, പക്ഷെ എന്റെ കയ്യിലുള്ള ഐലാഷ് ഇതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇത് വെച്ചത്. ഇനി ബാക്കിയുള്ള ഫേസ് ഞാൻ ചെയ്യാൻ പോവാണ്. ബാക്കി ഫേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അധികം കോൺടൂർ ഹൈലൈറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കണ്ടിട്ട്. കാരണം ഇതായി നിങ്ങളിപ്പോ ഈ സൈഡിൽ പിക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അധികം കോൺടൂർ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അവളുടെ ഓൾറെഡി തന്നെ നല്ല ചിസിൽഡ് ആയിട്ടുള്ള ഫേസ് ആണ് ഇപ്പൊ നന്നായി മെലിഞ്ഞതുകൊണ്ട്. എന്നാലും എന്റെ അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ചൊന്ന് കോൺടൂർ ചെയ്യാൻ പോവാണ്. കോൺടൂർ ചെയ്യാനായിട്ട് ഞാൻ ദ ഷുഗറിന്റെ കോൺടൂർ ബ്രോൺസർ ആണ് യൂസ് ചെയ്യണത്. ഓക്കെ, വളരെ കുറച്ച് പ്രോഡക്റ്റ് ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കുറച്ച് എടുത്തിട്ട് എൻ്റെ ഈ കോൺടൂർ ലൈനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാണ്. എന്താ ഇത്തിരി എടുത്താൽ തന്നെ നന്നായിട്ട് വരും. ഉണ്ടോ? ഓക്കെ, ഇനി എൻ്റെ മൂക്കൊന്ന് നന്നായിട്ട് കോൺടൂർ ചെയ്യാൻ പോവാണ്. ആളുടെ നല്ല നീണ്ടിട്ടുള്ള മൂക്കാണ്, അത്യാവശ്യം നല്ല നീണ്ട മൂക്കാണ്, എൻ്റെ പോലെ പരന്ന മൂക്കല്ല. അപ്പം ഞാൻ അത്യാവശ്യം ഒന്ന് കോൺടൂർ ചെയ്യാണ് രണ്ട് സൈഡും. പിന്നെ ആളുടെ നല്ല നീണ്ടിട്ടുള്ള ഫേസാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഇതാ ഇവിടെ കുറച്ചൊന്ന് ചെയ്തേക്കാം. ബ്ലെൻഡ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് കൈവച്ച് തന്നെ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ് ഞാൻ. ഓക്കെ, മൂക്കൊന്ന് കൈവച്ച് തന്നെ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഞാൻ എന്താ ഈ കോൺടൂറിന് ചെറിയതായിട്ട് അത്യം വേണ്ടാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോർഹെഡ് എൻ്റെ പോലെ തന്നെ അവൾക്ക് നല്ല വൈറ്റ് ഫോർഹെഡ് ആണ്. അതും പക്ഷെ അധികം കോൺടൂർ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി മുടി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കോൺടൂർ ചെയ്യും. ഞാനിപ്പോൾ ഇത് മാറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പൗഡർ ഇട്ടിരുന്നു. പിന്നെ അപ്പോൾ താഴെ വീണ ഫോളോവേഴ്സും ഒക്കെ ഒന്ന് കളയാനായിട്ട് ഞാൻ വിട്ടുപോയായിരുന്നേ, ഒന്ന് കളഞ്ഞേക്കട്ടെ. പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് ഞാൻ ഈ ബാക്കി പൗഡർ ബ്രഷിലുള്ള ഒരു പൗഡർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വെറുതെ ഫേസിൽ ഇങ്ങനെ ഓടിക്കുന്നേ ഉള്ളൂ. വേറെ ഞാൻ കോമ്പാക്റ്റ് ഒന്നും ഇടുന്നില്ല. ഓക്കെ, ഇനി അടുത്തത് ഹൈലൈറ്റർ ആണ്. ഹൈലൈറ്ററും അവൾ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേവററ്റ് ഹൈലൈറ്റർ ആണ് വെറ്റൻ വൈൽഡിൻ്റെ ഓംബ്രെ ബ്ലഷ്, ബ്ലഷ് കം ഹൈലൈറ്റർ ആയിട്ട് ഇത് യൂസ് ചെയ്യണത്. അത് ഞാൻ എന്താ ഈ പൗഡർ ബ്രഷിൽ തന്നെ ഞാൻ എടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഈ താഴെയുള്ള ഈ ഒരു ഷെയ്ഡ് ഞാൻ ചെറുതായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പോയിന്റിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഞാൻ അവളുടെ പിക്സ് ഞാൻ സൈഡിൽ ഇങ്ങനെ കാണിച്ചു തരാം. ഒട്ടും തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, പക്ഷെ എന്തായാലും ചെറുതായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഓക്കെ, ഹൈലൈറ്റും ഒരു ബ്ലഷും കൂടി ഉള്ളത്. ഓക്കെ, എൻ്റെ ഹൈലൈറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ മാത്രമാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യുക കേട്ടോ. താഴേക്ക് ഞാൻ ഹൈലൈറ്റ് ചെയ്യാറില്ല, അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്. പിന്നെ ഇനി താഴെ ക്യൂപിഡ്സ് ബോയും ഈ ഭാഗത്തും ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. ലൈറ്റർ ഷെയ്ഡ് എടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്യണം ഇതിൻ്റെ. പിന്നെ പിടുകം എനിക്കൊന്നും കൂടി ചെയ്യാനുണ്ട്, അതിനുശേഷം മാത്രമാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യുള്ളൂ. ഇനി അടുത്തത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് രണ്ട് ഷെയ്ഡാണ്. ഇത് പർപ്പിളിൻ്റെ ഒരു ഷെയ്ഡും പിന്നെ ഇത് സ്മാഷ് ബോക്സിൻ്റെ. പർപ്പിളിൻ്റെ ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഇത് സ്മാഷ് ബോക്സിൻ്റെ ഔട്ട്ലൗഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇനി അവളുടെ നല്ല ന്യൂഡ് ലിപ്പാണ്, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്പ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്യുന്നുണ്ട്. ഔട്ട്ലൈൻ ചെയ്യാനുള്ള ലിപ്പ് ലൈനർ എൻ വൈ ബേഡ് ആണ് കേട്ടോ. ആദ്യം തന്നെ ഈ ഔട്ട്ലൗഡ് ഇടുകയാണ്. ഇതാ ഇപ്പോൾ ഔട്ട്ലൗഡ് ഇട്ടു. ഇത് ഇത്തിരി ഓറഞ്ച് ഷെയ്ഡാണ്, അവിടെ ഇത്തിരി കൂടി ഒരു ഒരു ന്യൂട്രൽ ഷെയ്ഡാണ്. അപ്പോൾ അതിന് അതിൻ്റെ മുകളിലേക്ക് ഞാൻ എന്താ ഈ പർപ്പിളിൻ്റെ ഷെയ്ഡ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പിരുഗം ഒന്നും കൂടി ഞാനൊന്ന് ഒന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മുടെ ഹൈലൈറ്റ് എടുത്തിട്ട് പുരികത്തിൻ്റെ അടിയിലായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാണ്. വളരെ വളരെ പൊട്ടിക്കും. അപ്പൊ അതെ, ഫൈനൽ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് പൊട്ട് വയ്ക്കലാണ്. പൊട്ട അളവ് വെച്ചിരിക്കുന്നത് ഒരു ബ്ലാക്കിഷ് ഗ്രീൻ അങ്ങനത്തെ കളറാണ്. അതെന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഐ ഷാഡോ വെച്ചിട്ടാണ് ഞാൻ തൊടാൻ വേണ്ടി ട്രൈ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കണക്കിന് പൊട്ടപ്പിച്ച്. ഇനി പോയിട്ട് നമുക്ക് ഡ്രസ്സ് കെട്ടിട്ട് വരാം. നിങ്ങൾ അധികം ഒന്നും പ്രതീക്ഷിക്കരുത്, എൻ്റെ കയ്യിലുള്ള ഉള്ളത് വെച്ചിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി മുല്ലപ്പൂ ഒക്കെ ചൂടിയിട്ട്
ടപ്പെന്ന് വരാം. ഓക്കെ, ഇതാണ് കംപ്ലീറ്റ് മേക്കപ്പ് ലുക്ക്. എനിക്കറിയാം കുറേ ഡിഫറൻസ് ഉണ്ട് ഡ്രസ്സിലും എല്ലാ കാര്യത്തിലും. നല്ല ഡാർക്കാണ് ആളുടെ ഗ്രീൻ കളർ, എൻ്റെ കുറച്ച് നല്ല ലൈറ്റാണ്. എൻ്റെ കയ്യിലുള്ളൊരു സാരി ബ്ലൗസും ഷോളും വെച്ചിട്ട് ഞാനിത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു മാലയിൽ ഞാൻ ജസ്റ്റ് മുത്തുമാല ആഡ് ചെയ്തിട്ടുണ്ട് ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊടുക്കാൻ വേണ്ടി. പക്ഷെ കമ്മൽ ഞാൻ ഏകദേശമല്ല അവളുടെ ഡയമണ്ടാണ്, എൻ്റെ സാധാരണ ഒരു കമ്മലാണ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാ മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയതായിട്ട് മുടി വെപ്പ് മുടി ഞാൻ വെച്ചിട്ടുണ്ട്. അവളും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾ ശരിക്കും ഷോളിൽ നിന്ന് നേരെയാണ് ഇട്ടിരിക്കുന്നത്. ഇതെൻ്റെ സാരി ബ്ലൗസ് ആയതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല. ബാക്കി ഓൾമോസ്റ്റ് അപ്പോൾ ഒരു 10% എങ്കിലും ഞാൻ അത് ഏകദേശം അതിനോട് ഒരു 10% ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നവരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം കാണും വരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.